ഹലോ, ഹെൽപ് മീ ലേണർ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ബെൻസി. എല്ലാവർക്കും സുഖമല്ലേ? ദൈവകൃപയാൽ ഞങ്ങളും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ രാവിലെ ദോശയാണ്. ഇവിടെ ദോശമാവ് അരച്ചാലേ, ഞാൻ നേരത്തെയും പറഞ്ഞിട്ടുണ്ട്, 4-5 ദിവസത്തേക്ക് പിന്നെ രാവിലെയും ദോശ, രാത്രിയിലും ദോശ, ഉച്ചയ്ക്കും ദോശ കഴിക്കുകയാണെങ്കിൽ ഉച്ചയ്ക്കും കഴിക്കും, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ആദ്യത്തെ ഒരു ദോശ ചുട്ട് കഴിഞ്ഞ് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് തുണിയോ അല്ലെങ്കിൽ ടിഷ്യൂ വെച്ച് അതൊന്ന് തുടയ്ക്കാം, അല്ലെന്നുണ്ടെങ്കിൽ ഇതുപോലെ അങ്ങ് കോരി ഒഴിക്കാം. അടുത്തത് തിരിച്ചിടുമ്പോൾ അതിൻ്റെ ആ കറുത്ത പാടൊക്കെ മേളിൽ കാണും, അത്രയേ ഉള്ളൂ വ്യത്യാസം. പിന്നെ എല്ലാവരും ചോദിക്കുന്നതാണ്, ഇത്രയും ദിവസത്തേക്ക് അരച്ച് വെച്ചാൽ പുളിച്ചു പോകില്ലേ എന്ന്. പക്ഷെ ഇതുവരെ എനിക്ക് അങ്ങനെ ഒരു പ്രശ്നം വന്നിട്ടില്ല കേട്ടോ. നോർമലായിട്ട് എങ്ങനെയാണോ അതേ രീതിയിലാണ് അവസാനം വരിയിരിക്കുന്നത്. പിന്നെ ചിലർക്കുള്ള ഒരു പ്രശ്നമാണ്, 1-2 ദിവസം കഴിയുമ്പോഴത്തേക്കും പിന്നെ കട്ടിയാവുന്നു. അതെന്താണെന്നറിയുമോ? നല്ലതുപോലെ ഇളക്കി ദോശ ഉണ്ടാക്കാത്തത് കൊണ്ടാണ് കേട്ടോ. മേളിൽ നിന്നുള്ള മാവ് മാത്രം എടുത്തുണ്ടാക്കുമ്പോൾ അങ്ങനെ വരും. കടലക്കറിയാണ് ഇപ്രാവശ്യത്തെ കടലക്കറിക്ക് ഞാൻ മസാലയായിട്ട് ചേർത്തിരിക്കുന്നത്. എന്താണെന്നോ, ഞാൻ ഇവിടുന്ന് കൊടുക്കുന്ന ചിക്കൻ മസാല. പലരും എൻ്റെ ചിക്കൻ മസാലയും സാമ്പാർ മസാലയും ഒക്കെ മേടിച്ചിട്ടുണ്ട്, നല്ല റിവ്യൂ ആണ് തന്നിട്ടുള്ളത്. അതിൻ്റെ ചിക്കൻ മസാല മാത്രം ഉപയോഗിച്ചാണ് ഞാൻ ഇന്ന് ഈ കടലക്കറി വെച്ചേക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല, പക്ഷേ എനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ പ്രത്യേകിച്ച് ഒന്നും അത് ഇട്ടിട്ടില്ല കേട്ടോ. മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല ഒന്നും ചേർത്തിട്ടില്ല, അത് മാത്രം. പിന്നെ ലാസ്റ്റിലൊന്ന് കടുക് തളിക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ. കടുക് തളിക്കാൻ നമ്മുടെ നോർമൽ എന്താണ്, കടുകും വറ്റൽമുളകും കറിവേപ്പിലയും, കറിവേപ്പില ഉണ്ടെങ്കിൽ ഇടാം, പിന്നെ കൊച്ചുള്ളിയൊക്കെ ഇട്ടിട്ടാണേ. അപ്പൊ ഈ കടലക്കറി എന്ന് പറയുന്നത് ഞാൻ ഒരു എന്താണ് ഓതന്റിക്കായിട്ടുള്ള ഒന്നുമല്ല. കടല കഴുകി കുക്കറിലിട്ടു, വെള്ളമൊഴിച്ചു, മസാല ഇട്ട് ഇളക്കി, ഉപ്പിട്ടു, സവാള അരിഞ്ഞിട്ടു, 2-3-4 വെളുത്തുള്ളി ചതച്ചിട്ടു, ഇത്രയേ ഉള്ളൂ. എന്നിട്ട് കുക്കറിൽ 2 വിസിൽ, അത് നിങ്ങളുടെ കുക്കറിൽ ഡിപ്പെൻഡ് ആണ്. അതിന് ശേഷം ഓഫ് ചെയ്തിട്ട് ശേഷം ഓപ്പൺ ചെയ്തിട്ട് ഗ്രേവി കുറവാണെങ്കിൽ ഇത്തിരി കൂടി വെള്ളം ഒഴിച്ചൊന്ന് തിളപ്പിക്കുക. എനിക്ക് ഗ്രേവിയൊക്കെ പരുവമായിരുന്നു. അതിനുശേഷം കടുക് തളിച്ചിട്ടു, ഇത്രയേ ഉള്ളൂ. ഞാൻ ആദ്യമായിട്ടാണ് ആ ചിക്കൻ മസാല മാത്രം ഉപയോഗിച്ച് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. പക്ഷേ നല്ലതായിരുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ടു. ട്രൈ ചെയ്യണമെന്നുള്ളവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ രാവിലെ എന്താണ്, ദോശയും കടലക്കറിയും. കടലക്കറിയും ദോശയൊക്കെ കഴിക്കുമ്പോൾ, കഴിച്ചു കഴിഞ്ഞാൽ ഒരു ക്ഷീണമൊക്കെ വരും. എല്ലാവർക്കും ഉണ്ടോ എനിക്കറിയില്ല. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു ചൂട് ചായയും കൂടെ ഉണ്ടെങ്കിൽ പിന്നെ ഒന്നും പറയണ്ട. അപ്പോൾ ഇന്ന് ഉച്ചക്കത്തേക്ക് കടലക്കറി ഉള്ളതുകൊണ്ട് ഉച്ചക്കത്തേക്കും കടലക്കറി തന്നെയായിരിക്കും. പിന്നെ എന്തെങ്കിലും ഒരു തോരനും കാണാൻ വെച്ചാൽ മതി കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ, ഞാൻ എന്ത് പാചകം ചെയ്താലും ഉടനെ അത് ബാക്കിയുള്ളത് ഒരു പാത്രത്തിലോട്ടാക്കി മാറ്റിയിട്ട് തണുത്ത ശേഷം ഫ്രിഡ്ജിൽ വെക്കണമെങ്കിൽ അങ്ങനെ വെക്കും, അതല്ല പുറത്താണെങ്കിൽ അങ്ങനെ. അതിനുശേഷം ആ പാത്രം കഴുകി വെക്കും. ഏറ്റവും വലിയൊരു പണിയാണ് ഈ പാചകം ചെയ്ത ശേഷമുള്ള പാത്രങ്ങളെല്ലാം കൂടെ ഒരുമിച്ചിട്ടുള്ള കഴുകം, അത് അവോയ്ഡ് ചെയ്യാനായിട്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഉച്ചക്കത്തെ തോരനോ കറികളോ ഒക്കെ ആയാലും അന്നേരം തന്നെ അതൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ട് അങ്ങ് കഴുകി വെക്കും. ദോശമാവ് ബാക്കിയുള്ളത് 2 പാത്രത്തിലാക്കിയാണ് ഫ്രിഡ്ജിൽ വെച്ചിരിക്കുന്നത്. ഒരെണ്ണം തീരുമ്പോഴേ അടുത്തെടുക്കത്തുള്ളൂ. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓരോ ദിവസത്തേക്ക് മാത്രം ഉള്ളത് വേണമെങ്കിലും മാറ്റി ഓരോ പാത്രത്തിലാക്കി വെക്കുക. അപ്പോൾ ഫ്രിഡ്ജിൽ ഒത്തിരി പാത്രങ്ങളാവും, അതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്യാറില്ല കേട്ടോ. 2 പാത്രത്തിലാക്കി വെക്കും, ഓരോ തീരുമ്പോൾ എടുക്കും. ഞാൻ പറഞ്ഞതുപോലെ നല്ലതുപോലെ ഇളക്കി എടുക്കണം, അത്രയും മാത്രം ശ്രദ്ധിച്ചാൽ മതി, അപ്പോൾ ദോശ കട്ടി പിടിക്കത്തില്ല. പലരും പറഞ്ഞിട്ടുള്ളതാണ്, 2 ദിവസം കഴിയുമ്പോഴത്തേക്ക് ഫ്രിഡ്ജിൽ നിന്ന് മാവ് എടുക്കുമ്പോൾ ദോശ കട്ടിയാവുന്നു, അല്ലെ ഇഡലി കട്ടിയാവുന്നു. ഞാൻ ഇഡലി ഉണ്ടാക്കാറില്ല കേട്ടോ, ഒറ്റ ദിവസം, ഒരു പിറ്റേന്ന് ഒരു ദിവസം മാത്രമേ ഫ്രിഡ്ജിൽ നിന്നുള്ള മാവ് എടുത്ത് ഇഡലി ചെയ്യാറുള്ളൂ. ബാക്കിയെല്ലാം ദോശയാണ്, നല്ല സോഫ്റ്റ് ദോശയാണ് അവസാനം വരെ. എല്ലാ വീട്ടമ്മമാരുടെയും പരാതിയായിരിക്കും, എത്ര കഴുകിയാലും പാത്രം തീരത്തില്ലെന്ന്. കാരണം ഓരോ സമയം കഴിയുമ്പോഴും പാത്രങ്ങൾ ഇങ്ങനെ കൂടിക്കൊണ്ടേയിരിക്കും. അന്നേരം അന്നേരം കഴുകി വെക്കുന്നത് കൊണ്ട് വലിയ കൂടുതലായിട്ട് തോന്നത്തില്ല. അല്ലാതെ ഒരുമിച്ചിട്ട് കഴുകാൻ നിൽക്കുവാണെങ്കിൽ ഭയങ്കര ഒരു ടാസ്ക്കാണ് കേട്ടോ. ഞാനിവിടെ തറ തുടച്ചുകൊണ്ട് നിൽക്കുമായിരുന്നു. അതിനുശേഷം അത് കണ്ടുകൊണ്ട് വന്ന ജോസനെങ്കിൽ ഇങ്ങോട്ട് ഞാൻ തുടച്ചു തരാതും പറഞ്ഞത് ഹെൽപ്പ് ചെയ്യുകയാണ് കേട്ടോ. മുറിയൊക്കെ തുടയ്ക്കാനുണ്ടായിരുന്നു, കുറേശ്ശെ കുറേശ്ശെ തുടച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അന്നേരമാണ് അടുക്കള വരെത്തിയപ്പോൾ ഇങ്ങോട്ട് തുടയ്ക്കാന്ന് പറ അല്ലെങ്കിൽ ഞങ്ങൾ രണ്ടുപേരോടാണ് തുടയ്ക്കാൻ കേട്ടോ. ഞാൻ തൂത്ത് കൊടുക്കും, ജോസൻ തുടയ്ക്കും, അങ്ങനെയാണ് ഞങ്ങളുടെ തുടപ്പ് എന്ന് പറയുന്നത്. ഞാൻ മാറാല എല്ലാം അടിച്ച് തൂത്ത് കൊടുക്കേണ്ട ജോലി എനിക്ക്. ചിലപ്പോൾ അതിനുശേഷം ഞാൻ തുടയ്ക്കും, അത് മുക്കി പിഴിഞ്ഞു തരുന്ന ജോലി ജോസാൻ. ഞങ്ങൾ രണ്ടുപേരോടാണ് എപ്പോഴും ഈ പണിയൊക്കെ ചെയ്യുന്നത്. അപ്പൊ പെട്ടെന്ന് തീരുവേം ചെയ്യും കേട്ടോ. കാരണം തുടപ്പെന്ന് പറഞ്ഞാൽ ഞാൻ മോപ്പ് വെച്ച് തുടയ്ക്കും, ഒരാൾ വലച്ച് പിഴിഞ്ഞു തരുവാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് നടക്കും. ഇത് ഇന്നലെ കിട്ടിയ ചക്കയാണ്, രാത്രിയിലാണ് കിട്ടിയത്. അപ്പൊ അതിന്റെ സൈഡിൽ നിന്ന് ഓരോന്നോരോന്നൊക്കെ തിന്നതിന്റെ കണ്ടാലേ മനസ്സിലാവും, പിച്ചാത്തി ഇല്ലാതെ തോണ്ടിയെടുക്കുന്ന സ്വഭാവം ഉണ്ടല്ലോ. അങ്ങനെ തോണ്ടിയെടുത്തതാണ്. അപ്പൊ ഞാൻ വിചാരിച്ചെങ്കിൽ എല്ലാം കൂടെ പറിച്ചങ്ങ് പാത്രത്തിലാക്കി വെക്കാം, ആവശ്യത്തിന് കഴിച്ചിട്ട് ബാക്കി ഫ്രിഡ്ജിലാക്കി വെക്കാൻ വേണ്ടിയാണ്. ഞാനുണ്ടല്ലോ ഈ ചക്കയുടെ നല്ല വലിയ ചകിണി ഉണ്ടല്ലോ കഴുത്തത്, അതുപോലും കളയത്തില്ല.
കാരണം പ്ലാവില്ലാത്ത ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ചക്ക എന്നൊക്കെ പറഞ്ഞേ ഭയങ്കര മൂല്യമാണ് അതിനൊക്കെ. ഇന്ന് രാവിലെ ചക്ക വരട്ടിയതായോ ചക്ക വറുത്തതായോ എന്നും പറഞ്ഞ് ഫോൺ വന്നു. യോ ചക്ക വരട്ടിയത് എനിക്ക് തോന്നുന്നൊരു 25-30 പേരെങ്കിലും ഇപ്പോൾ ഓൾറെഡി ഫോൺ ചെയ്ത് കഴിഞ്ഞു. ചിലർ പറയുന്നത് ഞങ്ങളുടെ പേരെഴുതി വെച്ചേക്കണേ വീട് ചെറടിയാവുന്ന ഉടനെ അറിയിക്കണേന്ന്. അങ്ങനെയുള്ളവരുടെ ഞാൻ പറയുന്നുണ്ട്, ഇല്ല ഞാൻ അങ്ങനെ നേരത്തെയൊക്കെയാണ് ചില ചില സാധനങ്ങൾ നേരത്തെ ബുക്ക് ചെയ്യും വരുമ്പോൾ എന്ന് അറിയിക്കണേന്ന് പറഞ്ഞിട്ട്. പക്ഷെ ഇപ്പം പരിധിക്കും പുറത്താണ്, അതുകൊണ്ട് ഞാൻ പറഞ്ഞു ഞാനങ്ങനെ ഇപ്പോൾ എഴുതി വെക്കുന്നില്ല. ഒരു കാര്യം ചെയ്യുക, വാട്സപ്പ് സ്റ്റാറ്റസ് ഒന്ന് നോക്കിക്കോണേ, ഞാൻ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യാം. അപ്പോൾ എനിക്ക് ഓർഡർ തന്നാൽ മതി, ഞാൻ അയച്ചു തരാമെന്ന് കേട്ടോ. അതല്ലേ എൻ്റെ ശരി. അതുപോലെ തന്നെയാണ് നെയ്യും, വന്ന് 10-20 മിനിറ്റ് കൊണ്ട് തീരുന്ന സംഭവമാണ് നെയ്യും. അതായത് ഞാൻ സ്റ്റാറ്റസ് ഇട്ട് ഒരു 10-20 മിനിറ്റിനകം സാധനം തീരും. അടുത്ത സ്റ്റോക്ക് ഇതുവരെ വന്നിട്ടില്ല. ചവണി ചിലരെങ്കിലും ഇപ്പോൾ കളിയാക്കും, ചവണിയെ പോലും വെറുതെ ഇവിടത്തില്ല. നല്ല മധുരം വരിക്കച്ചോളയാ കേട്ടോ, കുരു നല്ലതായിട്ട് വെക്കണം. അപ്പോൾ ഈ ചക്ക തന്നെടുത്ത് പറഞ്ഞു വെച്ചിട്ടുണ്ട്, പഴുത്ത ചക്കയും കൂഴയായാലും വരിക്കയായാലും ഒന്നും കളയല്ലേ തരണേന്ന്. വരട്ടാനേ, ഇങ്ങനെ നമ്മുടെ ചക്ക ഉരുട്ടൽ തുടങ്ങണം. ഇത്തിരി സമയമെടുക്കും, ആയി വരുന്നേ ഉള്ളു. പല പ്ലാവുകൾ ഞാൻ കാണിക്കാം. ഞാൻ ഞങ്ങളുടെ തൊട്ട് മുമ്പിലൊരു പ്ലാവില്ലേ, അതിനകത്ത് ചക്ക ഏത് പരുവായി ഞാൻ കാണിക്കാം. കണ്ടോ, ഇത്രയേ ആയിട്ടുള്ളൂ ഇവിടുത്തെയൊക്കെ ചക്ക. എന്നാൽ ചില പ്ലാവുകളിൽ നല്ല പഴുത്തും തുടങ്ങിയിട്ടുണ്ട്, നാടൻ പ്ലാവിൽ തന്നെ. പൊട്ടൊന്നും കാണുന്നില്ലല്ലോ ക്യാമറയിൽ കൂടെ, സൈഡിൽ കൂടെയൊക്കെ കാണുന്നുള്ളൂ. വേണ്ടി ഇത് താഴെ കിടക്കുന്നത് നിങ്ങളാണ്. ഇത് സൂം ചെയ്തുകൊണ്ട് ഇത്തിരി വലിപ്പം തോന്നിക്കുന്നതാണ് കേട്ടോ, ഇത്രയും വലിപ്പമൊന്നും ഇല്ല. ഒത്തിരി പഴുത്തിട്ടും ഇല്ല, ഇന്നലെ വൈകിട്ടാണ് ഈ ചക്ക കിട്ടിയത്. നല്ല മധുരമുണ്ട്, ഭയങ്കര മധുര. എന്താന്നറിയത്തില്ല, രാവിലെ തൊട്ടേ ഭയങ്കര ക്ഷീണം. ദോശ കഴിച്ച് വെച്ച് ഇത്ര നേരം പോയി ഒന്ന് കിടന്നു. ഭയങ്കര ക്ഷീണമെന്ന് വെച്ചാൽ ഭയങ്കര ക്ഷീണം. അതുകൊണ്ട് തന്നെ അടുക്കള തുടച്ചുകൊണ്ടിരുന്നപ്പം ദോശനത് മേടിച്ചുകൊണ്ട് പോയി ബാക്കിയൊക്കെ ഇന്ന് തുടച്ച്. അപ്പം ഞാൻ വിചാരിച്ചു എങ്കിൽ ചക്ക വെട്ടി പുറക്കാന്നു. വാഷിംഗ് മെഷീനിൽ തുണി കിടപ്പുണ്ടേ, അത് അസൂ സൂ സൗണ്ട് കേൾക്കുന്നേ. ഞാനിവിടെ സംസാരിക്കുക, ചക്കയായെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും വിളിക്കട്ടെ. ചക്ക നിന്ന് കാണും ചക്കയാവും. ശരിക്കും ചുളയുള്ള ചക്കയത്, തിങ്ങി ചുളയാണ്. ഇങ്ങനെയുള്ള ചക്ക വരട്ടാൻ കിട്ടിയ സൂപ്പറാണ്. പറഞ്ഞു ചുള ഇഷ്ടംപോലെ ഉണ്ട്. മേളിലാണോ താഴെയാണോ ചക്ക? അത്രയും പറയുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ചക്ക തിന്നാനും വരും, ഇടയ്ക്ക് പണിയും ചെയ്യും. അങ്ങനെയാണ് ഇപ്പോൾ ഇവിടെ വരെ ഇതാ ലാസ്റ്റ് സ്റ്റെപ്പ് കഴുകി ഇറക്കുവാണേ. ഞാൻ പറഞ്ഞൊരു ചൂലെടുത്ത് അങ്ങോട്ട് തൂത്തായിരുന്നേ, പെട്ടെന്ന് അങ്ങ് വെള്ളം അങ്ങ് പോയേനെ. അന്നേരം ഇല്ല ഇങ്ങനെ ചെയ്യുന്നതല്ലേ എന്നും പറഞ്ഞ് കാലും കൊണ്ട് വെള്ളം കളയുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാ പണികളും കഴിഞ്ഞു, കഴുകി ഇറക്കിയതാണ്. അപ്പോൾ കഴിച്ചതിന് ശേഷം ഇത്രയും ചക്ക ബാക്കിയുണ്ട്, ഇത് ഫ്രിഡ്ജിലെടുത്ത് വെക്കുമേ. അധികം പഴുത്ത് പോകാത്ത നല്ല ചക്കയാണ്, അതുകൊണ്ട് തന്നെ ഫ്രിഡ്ജിലിരുന്ന് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഇത്തിരി തണുത്ത ശേഷം
അതുകൊണ്ട് ബാക്കി എല്ലാം എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചു. ഉച്ചയ്ക്ക് തോരൻ വെക്കാനായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു തോരനാണ് പച്ചത്തക്കാളി തോരൻ. ചില തോരനുകളുണ്ട്, പച്ചത്തക്കാളി തോരൻ, കുമ്പളങ്ങിയ തോരൻ, ചേനത്തോരൻ. ചിലർക്കൊന്നും ഈ പച്ചത്തക്കാളി തോരൻ വെക്കുമെന്ന് അറിയത്തുകൂടിയില്ല. അതുപോലെ തന്നെ കുമ്പളങ്ങയൊക്കെ, ഇതിൻ്റെയൊക്കെ റെസിപ്പി ഞാൻ ഓൾറെഡി നമ്മുടെ ചാനലിൽ ഷെയർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷമാണ് പച്ചത്തക്കാളി കിട്ടിയത്. അപ്പോൾ അത് തോരൻ വെക്കാനായിട്ട് എടുത്തു. ഇതിന് കുറേ ഗുണങ്ങളുണ്ട് കേട്ടോ. നമ്മൾ ഈ എന്താണ് പ്രകൃതി ചികിത്സക്കാരുടെ ഇൻ്റർവ്യൂകളോ അല്ലെന്നുണ്ടെങ്കിൽ അവരുടെ ഇൻ്റർവ്യൂ അതായത് ഈ എന്തെങ്കിലും ഡീറ്റെയിൽസ് ഒക്കെ വായിച്ചാൽ അതിനകത്ത് പ്രത്യേകം പറയുന്നതാണ് പച്ചത്തക്കാളിയുടെ ഗുണങ്ങളെക്കുറിച്ച്. അതുകൊണ്ട് കൂടുതൽ ഞാനൊന്നും പറയുന്നില്ല. അപ്പോൾ ഒന്നുമില്ല, സാധാ തോരൻ വെക്കുന്നതൊക്കെ തന്നെ നല്ലതുപോലെ കഴുകിയ ശേഷം ഒത്തിരി കുനുകുനാങ്ങ് അരിയുണ്ട് കേട്ടോ. കാരണം തക്കാളിയാണല്ലോ, അത് ഒത്തിരി അങ്ങ് ചെറുതായിട്ട് അരിഞ്ഞാൽ കുഴഞ്ഞു പോകും. അതുകൊണ്ട് അതിൻ്റെ പരുവത്തിന് ഇത്തിരി വലിപ്പം ഇട്ടാണ് ഞാൻ അരിഞ്ഞിരിക്കുന്നത്. തക്കാളി ഇച്ചിരി ഒന്ന് കഴിച്ച് നോക്കണം. അതിനുശേഷം പുളി കൂടുതലാണെങ്കിൽ അത് കുറയ്ക്കാനായിട്ട് സവാളയുള്ളി കൂട്ടാം. അപ്പോൾ ഇത് വലിയ പുളിയില്ലാത്ത തക്കാളിയായിരുന്നു, അതുകൊണ്ട് സവാള ഞാൻ അധികം ഇട്ടിട്ടില്ല. ആദ്യം ഇത്തിരി എണ്ണ ഒഴിച്ച് കടുപൊട്ടിച്ച ശേഷം നമ്മുടെ തക്കാളിയും സവാളയും പച്ചമുളകും കൂടി അങ്ങോട്ട് ഇട്ട് ഒന്ന് വഴറ്റിയ ശേഷം മസാലയായിട്ടൊന്നുമില്ല, തേങ്ങയും പിന്നെ ആ മഞ്ഞപ്പൊടിയും മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വെളുത്തുള്ളി ചേർക്കേണ്ടവർക്ക് ചേർക്കാം, ജീരകം ചേർക്കേണ്ടവർക്ക് ചേർക്കാം. ഞാനിതൊന്നും ചേർത്തിട്ടില്ല. അതിനുശേഷം ഇത് നല്ലതുപോലെ മുക്കാൽ ഭാഗവും വെന്ത ശേഷമാണ് ഞാൻ ഉപ്പ് ചേർത്തിരിക്കുന്നത്. ആദ്യം ചേർത്താൽ തക്കാളിയിൽ നിന്ന് വെള്ളം ഇറങ്ങും. ഒരു തുള്ളി പോലും വെള്ളം ചേർത്തിട്ടില്ല കേട്ടോ. ആ എണ്ണയ്ക്കകത്ത് കിടന്ന് ആ തക്കാളിയുടെ വെള്ളത്തിലാണ് ഇത് വേവുന്നതും വഴളുന്നതും. അപ്പോൾ ഒരു തുള്ളി പോലും വെള്ളം വേണ്ട. ഇനിയിപ്പോൾ ലാസ്റ്റിൽ വെള്ളം ഇറങ്ങുന്നെങ്കിൽ അത് കിടന്ന് ഇറങ്ങി ഈ തക്കാളി നന്നായിട്ട് വെന്തോളും. ഇത് വേവിച്ചെടുക്കണം. നിങ്ങൾക്ക് എത്രയും വേവിക്കണോ നിങ്ങളുടെ ഇഷ്ടമനുസരിച്ച് പരുവത്തിന് വേവിച്ചെടുക്കാം. ഞാൻ എൻ്റെ ഒരു ഇത് വെച്ചാണ് വേവിച്ചിരിക്കുന്നത്. ഒട്ടും കുഴഞ്ഞു പോയിട്ടില്ല, കണ്ടില്ലേ. ഒന്നല്ലേ തൊടാതെ തന്നെയാണ് നമുക്ക് തോരൻ കിട്ടുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്, ഒത്തിരി ചെറുതായിട്ട് അരിയില്ലേന്ന്, ഒരു ഇത്തിരി വലിപ്പമായിട്ട് അരിഞ്ഞാൽ മതി. അപ്പൊ നല്ല തക്കാളി തോരൻ റെഡി ആയിട്ടുണ്ട്. ഈ തോരൻ മാത്രം മതി എനിക്ക് ഒരു പ്ലേറ്റ് ചോറുണ്ടാക്കി കേട്ടോ. ചില തോരനുകൾ ഉണ്ടെങ്കിൽ വേറെ കൂട്ടാൻ്റെ ഒന്നും ആവശ്യമില്ല. ഇതേ അതുപോലെ തന്നെ ഈ ചുമന്ന കളറിലെ വൻപയറുണ്ടല്ലോ, ആ തോരനൊക്കെ ഉണ്ടെങ്കിൽ അത് മാത്രം ഇട്ട് ഇളക്കി ചോറ് കഴിക്കാനും നല്ലതാണ്. അപ്പൊ ഇന്ന് ഉച്ചക്കത്തേക്ക് കടലക്കറിയും തക്കാളി തോരനും. എന്നത്തെയും പോലെ തന്നെ ഉച്ച കഴിഞ്ഞ് നല്ല മഴയായിരുന്നു. പലരും പറയാറുണ്ട് ആ മഴയുടെ സൗണ്ട് എന്ന് കേൾപ്പിക്കണേന്ന്, അതുകൊണ്ടാണ് അത്രയും ഞാൻ സൗണ്ട് ഇട്ടത്. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ കൊച്ചു വിശേഷങ്ങൾ. എനിക്കറിയാം കുഞ്ഞു വ്ളോഗായിരുന്നു, പക്ഷെ കുറേ പേര് പേഴ്സണലായിട്ട് മെസ്സേജ് ഇടാറുണ്ട്, മെൻസി വലിയ വ്ളോഗ് അല്ലെങ്കിലും കുഴപ്പമില്ല, കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ കാണിച്ചുകൊണ്ട് ദൈവ കഴിവതും ഒന്നടയിട്ടെങ്കിലും വീഡിയോ ഇടാൻ ശ്രമിക്കണേന്ന് പറയാറുണ്ട്. അപ്പോൾ അതൊക്കെ എന്താണ് പലരും ഞങ്ങളെ കാണാൻ ആഗ്രഹിക്കുന്നു, വിശേഷങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വ്ളോഗിന്ന് ചെറിയ വ്ളോഗാണ്. എന്തുണ്ടെങ്കിലും കമൻറ്റ് ഇടാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും പുതിയ വീഡിയോയുമായി വരാം. ടിൽ ദെൻ ബൈ, ഗോഡ് ബ്ലസ് യു.